സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആകെ 3 ഇൻഗ്രീഡിയൻസ് മതി ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് 3 ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ള 3 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ്, ബേക്കിംഗ് പൗഡർ, പാല് അര കപ്പ്. അപ്പോൾ നമ്മൾ ആദ്യം ബിസ്ക്കറ്റും ക്രീമും വേറെ വേറെ ആക്കുക. ഇതേമാതിരി വേറെ വേറെ ആക്കുക. ക്രീം ഒരു ഇതിലിടുക, ബിസ്ക്കറ്റ്സ് ഒക്കെ വേറെ ഇതിലിടുക. എന്നിട്ട് ബിസ്ക്കറ്റ്സ് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുക അതേമാതിരി. അത് നമുക്ക് മിക്സിയിലോ അല്ലെങ്കിൽ അല്ലാണ്ട് പൊടിച്ചെടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഇത് നല്ലോണം ഒരേമാതിരി മിക്സായി കിട്ടണം. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അര കപ്പ് പാൽ അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമുക്ക് അര കപ്പ് പാൽ ഒഴിക്കാം. അത് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് ഒരേമാതിരി മിക്സ് ആവണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്രീമില്ലേ അത് ഈ ഇതിലേക്ക് ഇട്ടിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്യാം. ക്രീം ചില ഓറിയോ ബിസ്ക്കറ്റിന് ബ്രൗൺ ക്രീമാണ് ഉണ്ടാവുക, ചോക്ലേറ്റ് ഉണ്ടാവുക ഉള്ളിൽ. അങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല. ആ ക്രീം ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചർ വരും കേക്കിന്. എന്നിട്ട് അത് ബേക്കിംഗ് പാനിലേക്ക് പാരുക. അപ്പോൾ അത് ചിലവരിതിൽ നോൺ സ്റ്റിക്ക് പാനിലും ആക്കും, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട്. നോൺ സ്റ്റിക്കിൽ വെക്കുകയാണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ മേലെ വേറെ പാത്രത്തിൽ വെച്ചിട്ട് സിമ്മിലാക്കി 40 മിനിറ്റിലേക്ക് വെക്കണം, മൂടി വെക്കണം പാത്രം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അത് ചെയ്യാൻ പോകുന്നത് അവണിലാണ്. അവണിലാകുമ്പം നമ്മളത് ഒരു 180 ഡിഗ്രി പ്രീ ഹീറ്റ് ചെയ്തിട്ട് പിന്നെ 30 മിനിറ്റിലേക്ക് ഒരു 160 ഡിഗ്രിയിൽ വെച്ചാൽ മതി. കാരണം ഇതിപ്പോൾ ചെറിയ പാനാണല്ലോ എടുത്തത്, അതുകൊണ്ട് അത്ര മതി. ഇപ്പോൾ കുറേ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ ഡിഗ്രി നമ്മൾ മാറ്റി ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത 3 പാക്കറ്റ് ബിസ്ക്കറ്റേ ഉള്ളൂ. അപ്പോൾ അത് വെക്കുക. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം റെഡി ആയിട്ടുണ്ട്. 30 മിനിറ്റ്സ് ആയിന്. നമുക്ക് നോക്കാം കേക്കായോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ആ കേക്ക് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ഇത് ക്രീം ഉണ്ടാക്കാം, ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ചിലവർ ന്യൂട്ടല്ലയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ന്യൂട്ടല്ല വെച്ച് ഡെക്കറേറ്റ് ചെയ്താൽ നല്ല ടേസ്റ്റ്. എന്തെങ്കിലും ക്രീം ഉണ്ടാകുമ്പോൾ നമുക്കൊരു കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും എടുത്തു. ചോക്ലേറ്റ് ചിപ്സ് ആവശ്യത്തിന് നമ്മളെ ഇഷ്ടത്തുള്ള ടേസ്റ്റിന് ആക്കിയിട്ട് അത് ഞാൻ ഡബിൾ ബോയിൽ ചെയ്യാണ്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഇതാ വരേണ്ടത് ടെക്സ്ചറാണ്. എന്നിട്ട് അത് നമ്മൾ കേക്കിൻ്റെ മേലെ വെച്ചിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് എത്ര അതിൻ്റെ തിക്നെസ് ഉണ്ട് അതിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കേക്കാണ്. ഞാൻ ആകെ 3 പാക്കറ്റ് ബിസ്ക്കറ്റും എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതുകൊണ്ട് നന്നായി വരുമെന്നല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു 3 പാക്കറ്റ് എന്ന് പറയുമ്പം ഒരു പാക്കറ്റിൽ 4 ബിസ്ക്കറ്റേ ഉള്ളൂ. അപ്പോൾ 12 ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് ഇപ്പോൾ വൈകുന്നേരം സ്നാക്കിന് കഴിക്കാൻ അത്ര മതിയല്ലോ. അപ്പോൾ 3 ബിസ്ക്കറ്റ് പാക്കറ്റ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അപ്പം ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ. നല്ല ടേസ്റ്റി. അത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായി, നമുക്കും ഇഷ്ടമാവും. ഇതിപ്പോൾ ചെറിയ കേക്കായതുകൊണ്ട് ഒരു 4 പീസാക്കാനേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഈ റെസിപ്പി. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ റെസിപ്പി ആയിട്ട് നമ്മൾ ഇനിയും കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയറും ചെയ്യണേ. അപ്പം ശരി. അപ്പം ബൈ.